തൃശൂർ റെയിൽവേ സ്റ്റേഷനടുത്ത് സ്നേഹഭൂമി എന്ന ഗ്രാമത്തിൽ സ്കൂൾ കഴിഞ്ഞ് ജോലിക്ക് പോയും കിട്ടുന്ന കൂലിപ്പണിയെല്ലാം ചെയ്തും വളർന്ന അവന്റെ സ്കൂൾ കലോത്സവ വേദിയിൽ പാടി തുടങ്ങിയ തൊണ്ടയിൽ താഴേക്കിടയിലുള്ളവർക്കായി താളം പേരാനും കൂലിപ്പണിക്ക് പോയി തഴമ്പിച്ച കൈകളിൽ അതെഴുതാനായി പേനയെടുക്കാനും കാരണം ശ്രീലങ്കയിൽ നിന്നും നീലഗിരിയിലേക്ക് ചേക്കേറപ്പെട്ട അമ്മയുടെയും പാലക്കാടുകാരൻ അച്ഛന്റെയും അവൻ കേട്ടു വളർന്ന അടുക്കളപ്പാട്ടുകളും നാടൻ പാട്ടുകളുമായിരുന്നു. ബുദ്ധി ഉറച്ച കാലം മുതൽക്കേ കണ്ടും കേട്ടും കൊണ്ടും വളർന്ന ജാതി വർണ്ണ വിവേചനങ്ങളും മുത്തശ്ശി പറഞ്ഞു തന്നിരുന്ന പണ്ട് പണിയെടുക്കുന്നവന് അവകാശമില്ലാത്ത മണ്ണിന്റെയും ദളിതരുടെയും കഥകൾ കൂട്ടിച്ചേർത്ത് പണ്ട് കാട്ടിലിറങ്ങി വേട്ടയാടിയിരുന്ന കാലത്ത് കൂട്ടുകാർ വിളിച്ചിരുന്ന വേടൻ എന്ന പേരുമായി അവൻ 2022 വോയിസ് ഓഫ് ദ വോയിസ്ലെസ് എന്ന റാപ്പ് ഗാനവുമായി നാട്ടിൽ വേട്ടയ്ക്കിറങ്ങുന്നു. ഇന്ന് എഴുതിയ ഓരോ വാക്കുകളിലും തീയുള്ള അവന്റെ വരികൾ പ്രായഭേദമന്യേ മലയാളികൾ പാടുമ്പോഴും മറ്റു റാപ്പ് ഗാനങ്ങൾക്ക് തുള്ളിയ യുവാക്കൾ വേടന്റെ വരികളെപ്പറ്റി ചിന്തിക്കുമ്പോഴും അത് അവന്റെ വിജയം മാത്രമല്ല, ഒരു ജനതയുടെ വിജയമാണ്. പറഞ്ഞു വന്നത് ഹിരൺദാസ് മുരളിയുടെ കഥയാണ്. വേട്ടയാടപ്പെട്ടവർക്കായി വേട്ടയ്ക്കിറങ്ങിയ വേടന്റെ കഥയാണ്.